നമസ്കാരം എല്ലാവർക്കും അറിയാലോ ഇന്ന് നമ്മുടെ ഷിപ്പിലെ രണ്ടാമത്തെ ദിവസമാണ് ഏത് ഷിപ്പാണ് എന്നറിയാത്തവരാണ് നമ്മളിപ്പോൾ ആക്ച്വലി ഉള്ളത് ഷിപ്പിലാണ് ക്രൊഡേലിയ ക്രൂയിസ് എന്ന് പറഞ്ഞ ഷിപ്പിൽ ഞങ്ങൾ കൊച്ചിയിൽ നിന്നും ഞങ്ങളിത് ഇങ്ങനെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കടലിലേക്ക് കൂടി കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കാണുക ഈ ഷിപ്പിൽ നമ്മൾ എങ്ങനെയാണ് എത്തിയത് എന്താണ് ഷിപ്പിലെ കാഴ്ചകൾ എന്നൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഇവിടെ 4 ദിവസത്തെ ക്രൂസിംഗ് ആണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത് അപ്പൊ എല്ലാ ദിവസവും രാവിലെയും രാത്രിയൊക്കെ ആയിട്ട് ഒരുപാട് പരിപാടികളുണ്ട് ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ ഇവിടെ ചെക്ക് ഇൻ ചെയ്തത് ചെക്ക് ഇൻ ചെയ്യാൻ മീൻസ് ഈ ഒരു ഷിപ്പിലേക്ക് നമ്മൾ കയറിയത് അപ്പോൾ വൈകുന്നേരം വന്ന് ഒരു 7-8 മണിക്ക് നമ്മൾ വ്ളോഗ് സ്റ്റോപ്പ് ചെയ്തത് ഇപ്പൊ സമയം 9 മണിയായി 9 മണി സമയത്ത് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നോക്കിയാണ് ആദ്യം നമുക്ക് ഫുഡൊക്കെ അടിക്കാൻ പോകണം ഡിന്നർ ഇവിടുത്തെ നൈറ്റിലെ പാർട്ടീസ് കാര്യങ്ങൾ പൂൾ പാർട്ടി കസിനോ ഫുൾ നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം സവാദ്ക്ക ഉണ്ട് സവാദ് കവീരി അതുപോലെ ബൽക്കിത്താത്തയുണ്ട് പിന്നെ അതുപോലെ ലുബിനത്താത്തയുണ്ട് ഓക്കെ സോ പോവാം ഗൈസ് അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണ് ഇതാണ് നമ്മുടെ റൂം ഓക്കെ അതുപോലെ തന്നെ വേറൊരു സംഭവം നമ്മുടെ ടോയ്ലറ്റ് പിന്നെ ഈ ടോയ്ലറ്റിൽ ആക്ച്വലി വെള്ളമില്ല എന്താ പറയുക ഫ്ലഷ് ഇല്ല ടിഷ്യൂ ആണ് ടിഷ്യൂ ഈ കൊക്കക്കോളന്റെ കുപ്പി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കലാപരിപാടികളൊക്കെ നടത്തുന്നത് ഗൈസ് സവാദ് ഖാന്റെ റൂമിൽ എങ്ങനെയാണ് സവാദ് ഖാൻ മോഡേൺ പ്രോബ്ലംസ് വി നീഡ് നിന്റെ റൂമിൽ നീ എങ്ങനെയാണ് ടോയ്ലറ്റ് പോകുമ്പോൾ എങ്ങനെയാ ഇതുവരെ പോയിട്ടില്ല പോയിട്ട് ഞാൻ അഭിപ്രായം പറഞ്ഞതാ പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ആ മൂലക്കൊക്കെ ഇരുന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം സോദാ യൂറോപ്യൻ കൺട്രീസിൽ ജീവിച്ച ശീലമില്ലല്ലേ സൗദിയിൽ കുറെ കൊല്ലം ഇപ്പൊ നമുക്ക് വിടാം പുറത്തു പോയിട്ട് നമുക്ക് ആദ്യം നമുക്ക് ആക്ച്വലി ഇവിടെ കുടിക്കാനുള്ള വെള്ളം തരുന്നുണ്ട് വേറെ നമുക്ക് റൂമിലേക്ക് ഇരുന്നില്ല കേട്ടോ പിന്നെ നമ്മൾ ടോയ്ലറ്റിൽ നമുക്കിവിടെ പല്ലിയാക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല നമ്മൾ ചോദിച്ച് വാങ്ങണം ഇപ്പം നമ്മൾ ചോദിച്ചപ്പോൾ അവർ കൊണ്ടു തന്നു ഓക്കെ ഇപ്പം നമ്മുടെ കാർഡ് നമ്മൾ പുറത്ത് ഇവിടെ പോകുന്നതിന് നമ്മൾ കാർഡ് നമ്മൾ കയ്യിലെടുക്കണം സോ നമുക്ക് വിടാം പിന്നെ ഞാൻ ചെരുപ്പ് നടുന്നില്ല കാരണം നടക്കുന്ന എല്ലാ സ്ഥലത്തും നല്ല പരവതാനി വിരിച്ചു പോലുണ്ട് അതുപോലെ ക്ലൈമറ്റ് റൂമിനുള്ളിൽ ഭയങ്കര തണുപ്പാണ് റൂമിൻ്റെ പുറത്ത് കുഴപ്പമില്ല നോർമലാണ് ഇതാണ് നമ്മുടെ റൂം നമ്പർ 7178 ഇവിടെ നമുക്ക് ഓഷ്യൻ ഇമേജിൻ ഫോട്ടോ ഗാലറി കേട്ടോ എന്ന് വെച്ചാൽ നമുക്ക് ഇവർ ആക്ച്വലി നമുക്ക് ഫോട്ടോസ് എടുത്തരും എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കൗണ്ടറിൽ വരിക ഈ ഒരു കൗണ്ടറിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങളാണ് ഇതിപ്പോൾ ഈ കപ്പലിൻ്റെ ഉള്ളിലുള്ള സ്ഥലങ്ങളാണ് ഷിപ്പിൻ്റെ ഉള്ളിലെ സ്ഥലങ്ങളാണ് ഇവിടെ ഡിഫറെൻറ്റ് ലൊക്കേഷൻസിൽ നിന്ന് ഇവർ തന്നെ ക്യാമറ എടുത്ത് വന്നിട്ട് ഇവർ തന്നെ ഫോട്ടോഷൂട്ട് നടത്തി അത് ഇവർ തന്നെ എഡിറ്റ് ചെയ്ത് നമുക്ക് തരും അപ്പം എന്താ പറയുക നല്ല ഹൈ ക്വാളിറ്റി തന്നെ അവർ ഫോട്ടോസൊക്കെ എടുത്ത് അവരുടെ SLR കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന് ചാർജ് ചെയ്തത് 10 ഫോട്ടോസിന് ഏകദേശം നാട്ടിലത്തെ 4000-5000 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ അപ്പോൾ ഈ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓഷ്യൻ ഇമേജ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്കത് ഇവരോട് പറഞ്ഞാൽ മതി ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരത് നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തരും നമ്മൾ ഡേ ടൈമിൽ കണ്ടുപോലെ നൈറ്റിൽ കണ്ടു നിങ്ങൾ ഇതൊക്കെ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആകാൻ തുടങ്ങിയിട്ടുണ്ട് ഒരു ക്രിസ്മസിൻ്റെ ഫീൽ വന്നിട്ടുണ്ട് ഇവിടെ അതുപോലെ ഇവിടെ ആൾക്കാരൊക്കെ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് പിന്നെ ഇവിടെ കണ്ടോ ഇവിടെ ഒരു മാർക്ക് ഇതിൻ്റെ തിയേറ്റർ ഉണ്ടോ ഈ തിയേറ്റർ ഇവിടുത്തെ മെയിൻ ഒരു ഘടകമാണ് നമുക്ക് ഇതിൽ ആക്സസ് ഒക്കെ കിട്ടും നമ്മളവിടെ പറഞ്ഞാൽ മതി പിന്നെ ഇവിടെ ശരിക്കും ലൈവ് ഷോസും കാര്യങ്ങളൊക്കെ നടക്കട്ടെ മീൻസ് എന്താ പറയുക ഇപ്പം മാജിക്സ് അതുപോലെ തന്നെ കൾച്ചറൽ പ്രോഗ്രാം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നടക്കും ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചിടാം ഇവിടെ നമുക്കിവിടെ 100 കണക്കിന് ആൾക്കാർക്ക് ഇന്ന് ടൈം ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക് തിയേറ്ററിൽ ആ ഒരു ഫീൽ തന്നെയാണ് ചെയർസ് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ ലെവലിലാണ് ചെയർസ് പോകുന്നത് അപ്പോൾ അതിൻ്റെ ഇവിടെയൊക്കെ ഡൈനിങ്ങിന് ടേബിൾ കൊടുത്തിട്ടുണ്ട് ഒരു റെഡ് തീമിലാണ് ഭയങ്കര ഒരു ലക്ഷറിയിലാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ട് പിന്നെ മുകളിൽ ഇതേ ബാൽക്കണി പോലെ അവിടെ നമുക്കൊരു സ്പേസ് ഉണ്ട് അതുപോലെ ഇതിൻ്റെ നിലം കണ്ട് നിങ്ങൾ നല്ല മാർബിളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു പാലസിന് ഉള്ളിൽ കയറുന്ന ഫീലാണ് നല്ല റെഡ് കാർപ്പറ്റ് ഒക്കെ കൊടുത്ത് നോക്കി നിങ്ങൾ നോക്കിയാൽ ഇത് ഈ ഒരു ഷിപ്പിൻ്റെ ഉള്ളിൽ തിയേറ്ററിലൊക്കെ നമ്മൾ എൻ്റർ ചെയ്യാൻ പോണത് ഇവിടെ നമുക്കൊരു 500 ആൾക്കാരുടെ സിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് ശരിക്കും നമ്മൾ കയറിയാൽ തന്നെ മനസ്സിലാവും ഇവിടെ ഒരു സൂപ്പർ ലക്ഷറി എന്നൊക്കെ പറഞ്ഞാൽ വാവ് ഈ ഒരു ഏരിയ നോക്കി നിങ്ങൾ ഷോ ഇവിടെ എല്ലാ ദിവസവും മീൻസ് ഇവിടെ സെയിൽ ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും ഇവിടെ ഷോ മസ്റ്റായിട്ടുണ്ടാകും കേട്ടോ ഇപ്പോൾ ഇവിടെ ഏകദേശം 500 ആൾക്കാർക്ക് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും ആ ഷാൻഡിലിയറിനൊക്കെ ആ ഒരു ഡിസൈൻ നോക്കിയേ വളരെ മനോഹരമല്ലേ ആ സ്ക്രീന് വലിപ്പം കണ്ടോ നിങ്ങൾ ആ സ്ക്രീന് അപ്പോൾ ഇതിൻ്റെ ഏത് പോർഷൻ ചെയ്താലും നമുക്ക് അത് കാണാൻ പറ്റും ശരിക്കും സവാദേ നമ്മളിപ്പോൾ ഒരു ഷിപ്പിൻ്റെ ഉള്ളിലുള്ളത് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് ശരി അങ്ങനെയല്ല നമുക്ക് ഫീൽ ആകുന്നത് ഷിപ്പാന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലല്ലോ അതാണ് ഈ ഇതിൻ്റെ ഒറ്റ പ്രത്യേകത ഇപ്പം ശരിക്കും കുലുക്കവും ചാട്ടവും ഒന്നുമില്ല നമ്മളൊരു എന്താ പറയുക ഒന്നും പറയാനില്ല കേട്ടോ അത്രയും അടിപൊളിയാണ് ഈ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ആക്ച്വലി ഒരു പാട്ട് നടക്കുന്നുണ്ട് ലൈവ് മ്യൂസിക് ആണ് ലൈവ് മ്യൂസിക് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട് ഇവിടെ
നടക്കുന്ന ആക്ടിവിറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് വായിച്ചു നോക്കി, അപ്പോൾ മനസ്സിലാവും എന്തൊക്കെയാണ് ഇന്ന് നടക്കുന്നുള്ളത്. പിന്നെ ഡെക്ക് 10 അധികവും നടക്കുന്നുണ്ടോ നോക്കി നിങ്ങൾ. എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ എങ്ങനെ കണ്ടു തീർക്കാനാണ് പഠിച്ചോനെ, കുറേ ഉണ്ട് കേട്ടോ. സവാദ് അതിൻ്റെ ഇടയിൽ ഓടി വന്നിട്ട് എന്നെ പിടിച്ചു വെച്ച് കൊണ്ടുവന്നിട്ട്. സവാദ് എങ്ങോട്ടാ പറ? അതിന് ഇങ്ങനെ പിടിച്ചു വെച്ച് കൊണ്ടുപോകേണ്ട ആവശ്യം സവാദേ? സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര റഷ് കേട്ടോ. ഈ പറഞ്ഞ 1080 ആൾക്കാർ ടോട്ടൽ ഇന്ന് ഇവിടെ ബോർഡ് ചെയ്തിട്ടുണ്ട്. എടുത്തു ഓഫ് ഓഫ് ഓ ഫസ്റ്റ് ടൈം വന്ന് സീറ്റെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. സവാദ ഞാൻ വരാട്ടോ, എടുക്കാൻ ഞാൻ വരാടാ. ഓക്കെ എന്താ അത് എല്ലാവർക്കും തിന്നേണ്ട റെസ്റ്റോറൻറ്റിന് ഇവിടെ എല്ലാവർക്കും തിന്നേണ്ട ഫുഡ് ഇവർ കുക്ക് ചെയ്തിട്ടുണ്ട്. അയ്യടാ വന്നെടുക്കുക, ഞാൻ വീഡിയോ എടുക്കണ്ടല്ലേ. സീറ്റ് പിടിക്കാൻ ഒരു ടവൽ എടുത്തിട്ടാൽ മതി, അല്ലെങ്കിൽ എൻ്റെ കുപ്പ അയച്ചിട്ട് ഞാൻ വേണമെങ്കിൽ ടീഷർട്ട് അയച്ചിട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നവരാണ് നിങ്ങൾ നേരത്തെ വന്നിട്ട് നിങ്ങൾ സീറ്റ് പിടിക്കണം. കാരണം ഇവിടെ കംപ്ലീറ്റ് റഷ് ആട്ടോ. റഷ് വെച്ചാൽ ഭയങ്കര റഷാണ്. കാരണം ഇവിടെ നമുക്ക് ഇരുന്നിട്ട് സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നത് കഴിക്കാൻ പറ്റും. ഹെവി ഫുഡുണ്ട്, ഫുഡിൻ്റെ യാതൊരു മുട്ടുമില്ല. ഇവിടെയും ബൊഫേ സിസ്റ്റം തന്നെയാണ്, അൺലിമിറ്റഡ് ഫുഡാണ്. സവാദാണ് ആക്ച്വലി ഫുഡ് എടുക്കാൻ പോകുന്നത്. ഇവിടെ മ്യൂസിക് വെച്ചിട്ടുണ്ട്. ഫുഡ് നല്ലൊരു രക്ഷയില്ലാത്ത ഫുഡാണല്ലോ പഠിച്ചത്. ഇതാണ് ഇവരുടെ ഡിന്നർ കോഴ്സ് കേട്ടോ. ഓക്കെ, ഇത് കംപ്ലീറ്റ് സലാഡ്സ് ആണ്. ഇവിടെ കുക്കുംബർ അതുപോലെ തന്നെ തക്കാളിയും ഒക്കെയാണ്, ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട്. മോസ്റ്റ്ലി ഇവർ വെജ് കേട്ടോ ഫോക്കസ് ചെയ്യുന്നത്, നോൺ വെജ് അല്ല. ഓക്കെ, ഇവിടെ നമുക്ക് പപ്പടാന്നുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു പെരിന്തൽമണ്ണക്കാരൻ ചേട്ടനുണ്ട്. പറഞ്ഞോ നമ്മൾ മറ്റേ പോത്തുണ്ടോ എന്നുള്ള കോഡ് ഭാഷ ചോദിച്ചപ്പോൾ മൂപ്പർക്ക് നമ്മൾ മനസ്സിലായത് കേട്ടോ. ഓക്കെ, ഇവിടെ നല്ല അടിപൊളി വൈറ്റ് റൈസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ദാൽ ഫ്രൈ എന്നുള്ളത് നല്ല കട്ടിയുണ്ട് കേട്ടോ. കട്ടിയിലാണെന്നില്ല, നല്ല കട്ടിയുണ്ട്. ഒരു സ്പെഷ്യൽ ദാൽ ഫ്രൈ ആണെന്നുണ്ട്. പിന്നെ ഇവിടെ ബ്രെഡാണ്, ശരിക്കും നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഡിസ്പ്ലേ ഉള്ളി കേട്ടോ, ഈ സാധനം തിന്നാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. സവാദ ഇത് മുംബൈ സ്പെഷ്യൽ അച്ചാറൊന്നുമില്ല സവാദ? അടിപൊളി. നമ്മൾ ഫുഡ് കാണിച്ചിട്ടോ. പിന്നെ ഇവിടെ ബൊഫേയിൽ നമുക്ക് അതുപോലെ റൊട്ടീസ് ഉണ്ട്. ഞാനെടുത്തത് വൈറ്റ് റൈസും അതുപോലെ തന്നെ ഈ ഒരു പരിപ്പ് കറിയും പിന്നെ ചിക്കനൊക്കെ കേട്ടോ. ചിക്കൻ ഫ്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലുബിന ആക്ച്വലി ഇവിടെ നൂഡിൽസ് എടുത്ത്. ലുബിന എന്തോന്ന് നൂഡിൽസ് എങ്ങനെയുണ്ട്? നൂഡിൽസ് ടേസ്റ്റ് ഇല്ല, അവള് സത്യം പോയി പറഞ്ഞിട്ടുണ്ട്. ബൽക്കി എന്താ ഇതിൻ്റെ അവസ്ഥ എന്താ? പിന്നെ നമ്മളെ ബോളിൽ സ്പെഷ്യലായിട്ട് ചിക്കൻ കറി വേറെ എടുത്തിട്ടുണ്ട്. അച്ചാർ എടുക്കാൻ വേണ്ടി സവാദ് പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളില്ല തിന്ന് കൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. യെസ്, ഇവരാണ് നമ്മുടെ യങ്ങസ്റ്റ് ഫോളോവേഴ്സ്. പരിചയപ്പെടുത്തു. മൊയ്തുട്ടിക്കാരെ പരിപാടിയാ? അടിപൊളി. മൊയ്തുട്ടിക്കാന്റെ വൈഫ് എവിടെ പരിപാടിയാ? അടുത്തന്നെ. യെസ്, ആരെ യശുദ്ധിയാ? അടിപൊളി. ഏട് പരിപാടിയാ? മണ്ണാർക്കാട്. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഭക്ഷണം കഴിച്ചിട്ട് എന്ത് തോന്നുന്നു? ഇഷ്ടപ്പെട്ടു? ഇന്ത്യൻ ഫുഡ് നല്ല ഫുഡ്. പെണ്ണുങ്ങളോട് ചോദിക്കാലോ, എന്ത് തോന്നുന്നു? ഇഷ്ടപ്പെട്ടു? ആക്ച്വലി ഫാമിലി ആയിട്ട് ഇവരിങ്ങനെ ട്രാവലിംഗ് ഇറങ്ങിയിട്ടുള്ളത്. അടുത്ത എങ്ങോട്ടാണ് പോകുന്നത്? നമുക്കൊരു US വെച്ച് ഇവർ പിടിക്കാം കേട്ടോ. ഇവരിപ്പോൾ ശരിക്കും ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഇവരോട് പറഞ്ഞു കൊടുക്കില്ലായിരുന്നു. താങ്ക് യു. അല്ല, നിങ്ങളുടെ ക്യാമറ ഉണ്ടല്ലോ, യൂട്യൂബ് ചാനലുണ്ടോ? പേര് പറഞ്ഞോ, ചിലപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്താലോ? ട്രാവൽ ബുക്ക് ATM. അതെന്താ KTM ബൈക്കിന്റെ പേരിൽ KTM മൊയ്തുട്ടിക്കാന്ന പേര്? ഓഹോ, ഇവരല്ല ക്യാമറ വുമൺ അല്ലേ? അല്ല ബൽക്കി നീ കണ്ടില്ലല്ലോ. ഇവരിപ്പോ ഞാൻ സംസാരിക്കുമ്പില്ലേ, ഇതേ ഒരാളുടെ ഭയങ്കര ക്യാമറ കൊടുത്താ ഒരു സൈഡ് ഇങ്ങനെ പിടിച്ച്. യെസ്, അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ അടിച്ചുപൊളിക്ക് ഉഷാറാക്കി നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് പിന്നെയും കാണാം. ഗൈസ്, ഇപ്പൊ വലിയൊരു കോമഡി ആയിരുന്നു, പറഞ്ഞേ പറ്റൂ, പറയണ്ടെന്നല്ല. ബൽക്കി എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നമ്മളെല്ലാവരും ചെരുപ്പിടാണ്ടാണ് നമ്മളെല്ലാവരും നടക്കുന്നത്. ഞാൻ ഇവള് നമ്മളാരും ഇട്ടിട്ടില്ല. അപ്പൊ ബൽക്കി എന്നോട് വന്നിട്ട് പറഞ്ഞു, പറ എന്നോട് ചെരുപ്പിടാതെ പോകുമ്പോൾ ചോദിച്ചു, യു വാണ്ട് സ്ലിപ്പേഴ്സ്? നോ. എന്നിട്ട് ഞാൻ പോയി വെറുതെ ഇട്ടതല്ലേ വായിക്കും. ഞാൻ പറഞ്ഞ നിങ്ങളോട് ഇവള് തരൂന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് എന്താ ഇപ്പൊ സംഭവിച്ചിട്ട്? പറഞ്ഞു നിങ്ങൾ ചെരുപ്പിട്ടിട്ട് പോയിക്കോന്ന്. അങ്ങനെയല്ല, ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു, മാഡം എന്താണ് പരിപാടി വെച്ചാൽ അവരെന്ന് പറഞ്ഞു, നമ്മൾ ചെരുപ്പ് ഇടാതെ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിൽ പോണ്ടേ, മാവിന്റെ മുകളിൽ മാങ്ങ പറിക്കാൻ പോയി കാര്യമുണ്ടോ? അങ്ങനെയൊന്നല്ല, അവൾ ചോദിച്ചൊരു ഉത്തരം ഞാൻ കൊടുത്തു. 10ാം ക്ലാസ്സിൽ തോറ്റിട്ട് പിന്നെ പരീക്ഷ എഴുതിയാണ്. ഞാൻ നല്ല മാർക്കിൽ 10ാം ക്ലാസ് ജയിച്ചിട്ട്, +2 ജയിച്ചിട്ട്, ഡിഗ്രി ജയിച്ചിട്ട്. അങ്ങനെയൊന്നും
അല്ല ഞാൻ 10 ഫെയിലാണ്. എനിക്ക് വളരെ എന്താ പറയുക അഭിമാനത്തോടെ ഞാൻ പറയുന്നത് 10ാം ക്ലാസ് ഫെയിലാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണം എനിക്ക് ഈ 10ാം ക്ലാസ് ഫെയിലായ ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. നീ എന്തെങ്കിലും പഠിച്ച അക്കൗണ്ടിങ്ങാ? അത് മാത്രല്ല സവാല അക്കൗണ്ടിങ് പഠിച്ച് നോക്കില്ലേ, മാക് ബുക്ക് ഓപ്പൺ ആക്കാറില്ല, ലാപ്ടോപ്പ് ഓൺ ആക്കാറില്ല. എന്താ പറയുന്നത് എനിക്ക് അങ്ങനെയുള്ളൂ. നമ്മളൊന്ന് പറഞ്ഞറിയാം. അത് നമ്മള് കോളേജിൽ പോകുമ്പോ അവിടെ ഓൺ ആക്കിയിട്ടിരുന്ന നമ്മൾ പോയിട്ട് ഇരുന്നാ മതി. ലുബിന് എത്ര രൂപ പഠിച്ചു? സവാ എത്ര രൂപ പഠിച്ചു? ഞാനും കുറച്ചധികം പഠിച്ചു. Tomorrow. അടുത്ത ദിവസമാണ്. അപ്പം രാവിലെ തന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റോക്ക് ക്ലൈമ്പിംഗ് കേട്ടോ. ഈ ഷിപ്പിൻ്റെ ഏറ്റവും പുറകുവശത്തായിട്ടാണ് ഈ റോക്ക് ക്ലൈമ്പിംഗ് വരുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടെ റോക്ക് ക്ലൈമ്പിംഗ് ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് കാണാം ഒരു കുഞ്ഞു മോൻ അതിന് മുകളിൽ കയറാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ഇവരുടെ സ്റ്റാഫ് നല്ല രീതിയിൽ തന്നെ കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല സേഫ്റ്റിയാണ്, അവർ സേഫ്റ്റിയുടെ റോപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. താഴെയിലാണെങ്കിൽ വീണാലൊന്നും പറ്റുന്നില്ല, അതിനുള്ള സേഫ്റ്റി ഗിയേഴ്സും ഹെൽമെറ്റും പിന്നെ നിലത്ത് നല്ല രീതിയിലുള്ള ഒരു മാറ്റും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്താമത്തെ ഡെക്കിലെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ജിമ്മാണ്. ഇവിടെ എല്ലാവർക്കും ആക്സസ് ഫ്രീ ആണ്. ഒരേ സമയത്ത് ഒരു 100 ആൾക്കാർക്ക് വന്നിട്ട് ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഒരുവിധം എല്ലാ മെഷീനറീസും ഇവിടെ അവൈലബിൾ ആണ്, അതും ഫ്രീ. പത്താമത്തെ ഡെക്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു സംഭവം എന്ന് പറയുന്നത് സ്പാ. ഓക്കെ, ഇലിയാസിയ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ഇവിടെ സ്പാ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് മസാജ്, ഫേഷ്യൽ, സ്ക്രബ് ഈ 3 കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് സൗജന്യമായിട്ടല്ല കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്ന് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പേയ്മെന്റ് കൊടുക്കണം. $50 മുതൽ $150 വരെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾ ചെയ്യാം. രണ്ട് ഫുഡ് കോർട്ടാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഒന്ന് 10ാമത്തെ നിലയിൽ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനൊക്കെ അതിൻ്റെതായ സമയമുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഭക്ഷണമൊക്കെ അൺലിമിറ്റഡ് ആണ്, അതുപോലെ തന്നെ ഫ്രീ ആണ്. പക്ഷേ മലയാളികൾക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെടുമെന്നറിയില്ല. പക്ഷേ നോർത്ത് ഇന്ത്യൻസിനാണ് മെയിനായിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ ഫോക്കസ് ചെയ്തിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മെനൂസാണ് ഇവിടെ ഉള്ളത്. എന്നാലും നമുക്ക് വേണ്ടിയിട്ട് നല്ല ചോറും പരിപ്പ് കറിയും പിന്നെ ചിക്കൻ കറിയും മട്ടൻ കറിയൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നോൺ വെജ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിൽ അതിമനോഹരമായ ഒരു വ്യൂ കണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നില്ല നമുക്കത് വേറെ എവിടെയെങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആണെന്ന്. ഇന്ത്യക്ക് പുറത്തൊക്കെ ഉണ്ട്, ഇന്ത്യക്ക് അകത്ത് അവൈലബിൾ ആണെന്ന് അറിയില്ല കേട്ടോ. പത്താമത്തെ ഫ്ലോർ നമ്മളിപ്പോൾ 9ാമത്തെ ഫ്ലോറിൽ ഇറങ്ങി. ഇവിടെ നമുക്ക് ലൈബ്രറി അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചുതരാം. ഇവിടെ കണ്ടോ, ഇവിടെ ചെറിയൊരു ലൈബ്രറിയാണ്, വലിയ വലിപ്പമൊന്നുമില്ല. പിന്നെ മറ്റ് ലൈബ്രറികളെ അപേക്ഷിച്ച് ഇവിടെ ഒച്ചയാക്കാൻ പാടില്ല എന്ന ബോർഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഇവിടെ ഒച്ചപ്പാടൊക്കെ ആക്കാം കേട്ടോ. സാധാരണ ഏത് ലൈബ്രറി പോയി കഴിഞ്ഞാൽ അവിടെ സൈലന്റ് പ്ലീസ് എന്ന ബോർഡ് കാണും. ഇതതില്ല. പിന്നെ ഇവിടെ ഇരുന്ന് കടൽ നോക്കിയിട്ട് ആ ഒരു കടൽ എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ലൈബ്രറിയിൽ ബുക്സ് ഒക്കെ വായിക്കും വളരെ റിലാക്സ് ആയിട്ട്. ഓക്കെ, ഇതാണ് ഈ ലൈബ്രറീൻ്റെ വലിപ്പം. 8ാമത്തെ ഡെക്കിലാണ് നമുക്ക് കാർഡ് റൂം ഉള്ളത്. കാർഡ് റൂം എന്ന് വെച്ചാൽ കാർഡ് നമ്മുടെ ചീട്ടിലേക്കുന്ന കാർഡാണ്. നമുക്കിവിടെ കളിക്കാൻ പറ്റും. പൈസ വെച്ചിട്ട് കളിക്കാൻ പാടില്ല. അത് നമ്മൾക്ക് കസിനോ പോയിട്ട് തന്നെ കളിക്കണം കേട്ടോ. ഇവിടെ നമുക്ക് എല്ലാവർക്കും കാർഡ്, അതുപോലെ കുട്ടികൾ കളിക്കാനുള്ള ചെറിയ ചെറിയ ഗെയിംസിൻ്റെ ഐറ്റംസിലെ മൈൻഡ് ഗെയിംസ് ഒക്കെ, ഇതിനൊക്കെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ കിട്ടും. അതൊക്കെ എടുത്ത് നമുക്ക് റിലാക്സ് ആയിട്ട് ഇവിടുന്ന് കളിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ആക്സസ് ഫ്രീ ആണ്, പ്രത്യേകിച്ച് പൈസേൻ്റെ കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പം നമ്മളുടെ 7ാമത്തെ ഡെക്കിലാട്ടോ. 7ാമത്തെ ഡെക്കും അതുപോലെ 6ഉം പിന്നെ 8ഉം 9ഉം ഒക്കെ നമുക്ക് താമസിക്കുന്ന റൂമുകളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ഇന്റർനെറ്റ് കഫേ ഉണ്ട്, പക്ഷേ പേരിന് മാത്രമാണ്. ഇവിടെ പ്രത്യേകിച്ചിട്ട് വേറെ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇവിടുത്തെ വൈഫൈയെ പറ്റി ഞാൻ ഫസ്റ്റ് വീഡിയോ പറഞ്ഞിരുന്നു, ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നിങ്ങൾക്ക് ഇവിടെ വൈഫൈ ഫ്രീ അല്ല, നിങ്ങൾക്കത് പൈസ കൊടുത്ത് തന്നെ വാങ്ങണം. അപ്പം നിങ്ങൾ 2 ദിവസം 3 ദിവസം യാത്രക്കാരാണെങ്കിൽ നിങ്ങൾ വൈഫൈ എടുക്കേ വേണ്ട എന്ന് ഞാൻ പറയും. കാരണം നമ്മൾ ലക്ഷദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് എയർടെലിന് കവറേജ് കിട്ടും. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ നിന്ന് വിട്ട് ലക്ഷദ്വീപ് വരെ ഒരു രാത്രിയാണ്. ആ രാത്രിക്ക് വേണ്ടിയാണ് നിങ്ങൾ ഏകദേശം ഒരു $30 $40 സ്പെൻഡ് ചെയ്യുന്നത്. $50 നമുക്ക് 72 മണിക്കൂർ കിട്ടും. ഭയങ്കര സ്ലോ ആണ്. നമ്മുടെ വാട്സപ്പ് പോലുള്ള കാര്യങ്ങൾ മാത്രമേ വർക്ക് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വൈഫൈ ഇവിടെ പൈസ കൊടുത്ത് വാങ്ങണ്ട. 2-3 ദിവസം ഇന്റർനെറ്റ് ഇല്ലാതെ ഒന്ന് ജീവിച്ചു നോക്കും. സോ നിങ്ങൾ താഴെ കണ്ടോ, നമ്മളിവിടെ വന്നപാട് നമ്മളിവിടെ ഈ ഒരു സ്പോട്ട് ഞാൻ കാണിച്ചു തന്നിരുന്നു. നമ്മൾ ഇതുകൂടെയാണ് നമ്മൾ എൻ്റർ ചെയ്തത്. അത് ആക്ച്വലി 6ാമത്തെ ഡെക്കാണ്. അവിടത്തേക്കാണ് നമ്മളിനി പോണത്. ഓരോ ഫ്ലോറിനും അടുത്ത ഫ്ലോറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ സ്റ്റെപ്പ് ഇറങ്ങുന്ന വേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് അടുത്ത ഫ്ലോർ വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന 6ാമത്തെ ഫ്ലോറിൽ കേട്ടോ. 6ാമത്തെ ഫ്ലോറിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് ഒരു മാർക്കി തിയേറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു കഫേ ഉണ്ട്, പിന്നെ ഒരു വീഡിയോ ആർക്കേഡ് ഉണ്ട്, കസീനോ ഉണ്ട്, ഷോപ്സ് ഉണ്ട്. 6ാമത്തെ ഫ്ലോറാണ് ഈ ഒരു ഷിപ്പിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. 5ാമത്തെ ഡെക്കിൽ ശരിക്കും നമുക്ക് ഇവിടെ ഷോർ എക്സിബിഷൻ പോകാനുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലക്ഷദ്വീപോ നിങ്ങൾ മറ്റ് കാര്യങ്ങളിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് അവർ എല്ലാവിധ ഇൻഫർമേഷൻസും തരും. അതുപോലെ വൈഫൈ വേണമെങ്കിൽ പിന്നെ ഇവിടെ ചെയർമാൻ സൂട്ട് എന്ന് പറഞ്ഞൊരു അവിടെ ചെറിയ നമുക്കൊരു അവിടെ ചെയർമാൻ സൂട്ട് എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വെള്ളമൊക്കെ അടിക്കണമെങ്കിൽ അതിൻ്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നമ്മളൊരു പബ്ബിൽ പോയ ഒരു ഫീൽ നമുക്ക് അവിടെ കിട്ടും. എവറി നൈറ്റിൽ നമുക്ക് അവിടെ മ്യൂസിക് സെഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. And 4-3-2 ശരിക്കും താമസിക്കുന്ന റൂമുകളും അതുപോലെ മെഡിക്കൽ ഫെസിലിറ്റീസ് ഒക്കെ കേട്ടോ. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. എക്സ്പ്ലോറിംഗ് എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്ന് നമ്മളെടുത്ത് ലക്ഷദ്വീപ് പോയിട്ടോ അവിടെ നിന്ന് മുംബൈ പോയി ഗോവ പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 4 സ്റ്റോപ്പ് ഉണ്ട്. 4-5 ദിവസം സമയം എടുക്കും. ആ സമയത്തിന് ഉള്ളിൽ മുഴുവൻ നമുക്ക് ഇവിടെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറയുന്നത് വെയിറ്റിംഗ് ആണ്. നിങ്ങൾ ഷിപ്പിൽ എൻ്റർ ചെയ്യാനും അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനായിക്കോട്ടെ ഭക്ഷണത്തിന് സമയമായിക്കോട്ടെ ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു കല്യാണം വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ലേ? അതെന്തുകൊണ്ട് ഒരു 1000 ആൾക്കാരുണ്ടാവും. അപ്പോൾ അതേപോലെ 4-5 ദിവസം ഈ 1000 ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുക എന്ന് പറയുമ്പം അതേപോലെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റും. ഞങ്ങൾക്ക് ആദ്യം നല്ല രീതിയിൽ നെഗറ്റീവ് അടിച്ചിരുന്നു. പക്ഷെ പിന്നെ ആലോചിച്ചപ്പോൾ അതാണ് സത്യം. അവർ മനഃപൂർവ്വമല്ല, ഇത്രക്കാർ ആൾക്കാരെ അവർക്ക് പുറത്തേക്ക് കൊണ്ടുപോകണം, ഉള്ളിലേക്ക് കൊണ്ടുവരണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം. സോ അതിൻ്റെതായ സമയം നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റും. ഒരു കാര്യം കൂടി ഉണ്ട്, നമുക്ക് ഏതെങ്കിലും ഈ ഒരു ഷിപ്പിന്റെ CEO നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കര ഹാപ്പിയുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഷിപ്പിന്റെ മൊത്തം നിയന്ത്രണം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കയ്യിലാണ്. നമുക്ക് ചെറുതായിട്ട് പരിചയപ്പെടല്ലേ സർ? And welcome to my channel. Please introduce yourself to my subscribers. Absolutely, but thank you very much for having me on your channel. My name is Jürgen. I'm the CEO and President of Cordelia Cruises, and I'm absolutely delighted to welcome you and your family on board our beautiful ship. Okay, so what has inspired you for bringing the ship for Indians? Well, very good questions. First of all, I think India, having the 3rd largest coastline in the world, it absolutely makes sense that you have your own cruise company in India. And then obviously we have 1.4 billion beautiful Indian living here in this country, and I think they deserve their own cruise line. So the importance of that is that you have great Indian entertainment, Indian food. But not only that, as you have experienced, Lakshadweep is such a beautiful place, and a lot of Indians have never been there. So we would like to show Indians on a special way, going on a cruise ship as a cruise ship destination and exploring their own country, because India is such a beautiful country. We have the greatest food in the world, we have the greatest entertainment, we have the friendliest people. So for that reason we need to have our own cruise company in India. അദ്ദേഹം പറഞ്ഞത് വളരെ ക്ലിയർ ആണ്. എനിക്ക് തന്നെ ഇപ്പോഴാണ് ബൾബ് കത്തിയത്. കാരണം വേൾഡിൽ തന്നെ നമുക്ക് 3ാം സ്ഥാനമാണ് വാട്ടറിൻ്റെ ഇതിലുള്ളത്. പിന്നെ നമുക്ക് തന്നെ സ്പെഷ്യൽ നമുക്ക് ഒരുപാട് കൾച്ചറുണ്ട്. ഫുഡ് ആയിക്കോട്ടെ, നമ്മുടെ മൂവീസ് ആയിക്കോട്ടെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഐലൻഡ്സ് ആയിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് ഒരു ബെസ്റ്റ് ഓപ്ഷനാണിത്.
സോ ഏതായാലും എന്താ പറയുക എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും എനിക്ക് കൺഫേം ആണ് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അത് സോ വാട്ട് യു വാണ്ട് ടു സേ ടു മൈ പീപ്പിൾ ഓക്കെ ഐ എം ഫ്രം കേരള Oh wow. Yeah. So what do you want to say to my people? To your people from Kerala, first of all, welcome Kerala. I think in Kerala you say Namaskaram. Namaskaram, yeah. Namaskaram to all the guests from the south of India. Fantastic food, all I can say. South of India has so good food. But not only that, I think one thing is very, very important is today there is 480 cruise ships in the world serving more than 38 million people. And 40% of all cruise ships have Indian crew. And here's the best part. Out of the 40%, 90% of the people are from Kerala and the south of India. Sound illa. ഇതെല്ലാം നമുക്ക് ആക്ച്വലി പുതിയൊരു അറിവാണ് സത്യം എനിക്ക് ഒരു മലയാളിയാണ് ഓഫ് കോഴ്സ് പക്ഷെ എന്നിരുന്നാൽ കൂടി ഇദ്ദേഹം പറഞ്ഞ നമ്മുടെ സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പുതിയ അറിവാണ് നമ്മുടെ നാട്ടിൽ ഇത്ര ആൾക്കാർ ഈ ഒരു മറൈൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് പറയുമ്പോൾ അത് ഭയങ്കര പ്രൗഡ് മൂമെന്റ് കേട്ടോ ഇറ്റ്സ് ഓൾ എ ന്യൂ ഇൻഫർമേഷൻ താങ്ക് യു ഫോർ ദാറ്റ് And I'm telling you, we are very proud to be here. We are proud to be an Indian cruise company, and we're looking forward to have one ship positioned in Kerala all year round in the very near future. To make sure they can come on board in Cochin or in Chennai to have their own ship for the entire year around. So we are looking very much forward to and enjoy the rest of your cruise and your world tour. Yeah. So ഇൻഷാല്ലാ അവർ പറഞ്ഞു വെച്ചാൽ നമുക്ക് കേരളത്തിൽ ആ ഒരു സൗത്ത് ഇന്ത്യയിൽ മാത്രമായിട്ട് ആ ഒരു ഷിപ്പ് വരുന്നുണ്ട് ഫ്യൂച്ചറിൽ ഇപ്പോൾ ഇവർക്ക് ഒരു ഷിപ്പ് മാത്രമേ ഉള്ളൂ പക്ഷെ അവർ ഒരുപാട് ഷിപ്പുകൾ സർവീസ് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ നമ്മുടെ ഒരു ടൂറിസം മേഖലയില്ല ഒരു ക്രൂയിസിങ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ തന്നെ അവരിപ്പം കൊണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ അത് നല്ല രീതിയിൽ സക്സസ് ആയിട്ട് പോകുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും നമുക്ക് ക്രൂസ് ട്രിപ്പ് നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യക്ക് പുറത്തു കൊണ്ട് ആവശ്യമില്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ കിട്ടും കുറച്ച് കഴിഞ്ഞ് അത് നമ്മുടെ കേരളത്തിൽ തന്നെയായിട്ട് നമുക്ക് കിട്ടാൻ പോവുകയാണ് കേട്ടോ Thank you so much sir for your valuable thank you so much. Looking forward to see you again. Thank you very much. Namaskaram. നമുക്ക് ഈ ഒരു ഷിപ്പിനകത്തിലെ ഒരു അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ് ഈ ചോപ്സ്റ്റിക്സ് എന്ന് പറയുന്നത് ഇത് ആക്ച്വലി നമുക്കിവിടെ ഫ്രീ അല്ല പെയ്ഡ് ആണ് പക്ഷേ എന്താ പറയുക ഒരു ഭയങ്കര ലക്ഷറി ഫീൽ കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചത് ഓക്കെ നമ്മുടെ നാട്ടിലത് നമ്മുടെ സ്വന്തം കേരള ഫുഡാണ് നമുക്ക് ഇവിടെ സെർവ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം ഷെഫ് ഉണ്ട് ഹായ് ഷെഫ് ഹൗ യു Hello, all good. Yeah, could you introduce yourself to my viewers? I'm Chef Ashwini. I'm working with Empress Cordelia Cruise Line from opening. So we have prepared some South Indian dishes for you. So where are you from? I'm from Mumbai. Mumbai only? Basically from Mumbai. Okay. So but studied all over India. So Okay. I have studied in Kerala also. Yeah. Fort Kochi. Fort Kochi, yeah, that's a nice place. So we have prepared some dishes for you. Okay. This is a mutton ghee roast. Mutton ghee roast. Okay. And that is chicken pepper fry. This is chicken pepper fry, right? Yes. Okay. And then we got Malabar fish curry. ഇതാണ് ആക്ച്വലി നമ്മുടെ ഫേവറേറ്റ് സാധനം എന്ന് പറയുന്നത് ആക്ച്വലി വി ആർ ഓൾസോ ഫ്രം മലബാർ സോ ഡെഫിനറ്റ്ലി വി ലവ് ഇറ്റ് വിച്ച് ഫിഷ് യൂസ് It's a Vietnamese basa. Okay. But we have different fish. But currently we have this fish, so we are using this fish. Okay, no problem. So if guests want to use some curry mean or any other fish, we have that fish. Okay. It's available only on the request. Okay. So we've made some avial. അവിയൽ ഉണ്ട് നമുക്ക് നല്ല നാടൻ അവിയൽ നമുക്ക് ഈ ഒരു ഷിപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് നമുക്ക് പ്ലെയിൻ റൈസ് ഉണ്ട് അതുപോലെ തന്നെ ഇവിടെ നമുക്ക് യെല്ലോ റൈസ് ഉണ്ട് ലെമൺ റൈസ് ഒക്കെ ഉണ്ട് കേട്ടോ എനിവേ നമ്മളെന്തായാലും കഴിക്കുന്നത് ബൽക്കിയുടെ ഫേസ് ഒക്കെ എന്ത് വന്ന് ഉറക്കം നോക്കിയാലും ഫുഡ് കാണുമ്പോൾ എണീച്ച് ഓടി വന്നു കേട്ടോ And we have got some Malabar paratha. Yeah. This is our favorite, you know. And this one and that one. No. Okay. Anyway, chef, thank you so much. Hello. ഒരാളും കൂടി ഉണ്ട് ഒന്ന് പറഞ്ഞോ ഇത് നിങ്ങൾ വിചാരിക്കുന്നത് ഇത് എങ്ങനെ നമുക്ക് ഒരു മലയാളി ഫുഡ് കിട്ടിയെന്നുള്ളത് ആക്ച്വലി നമ്മുടെ സ്വന്തം പാലക്കാടുകാരനാണ് ഒന്ന് പരിചയപ്പെടുത്തിക്കോ എൻ്റെ പേര് ശ്രീധർ ഞാൻ ഇവിടുത്തെ ഫുഡ് ആൻഡ് ബെവറേജ് ഡയറക്ടറാണ് കൊർഡീലിയ ക്രൂസ് ലൈനിൽ ഉള്ള എല്ലാ ഫുഡ് ആൻഡ് ബെവറേജ് ഓപ്പറേഷൻസും അതുമാതിരി അതിനുള്ള സ്റ്റോർ റെക്വസിഷൻ പർച്ചേസ് എല്ലാം ഞാനാണത് മാനേജ് ചെയ്യുന്നത് ഒരു കാര്യം കൂടി ഉണ്ട് ഇപ്പം ഈ ഷിപ്പിൽ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ പറഞ്ഞിരുന്നു പഠിച്ചവനെ നമുക്ക് പറ്റിയ ഫുഡ് കിട്ടുമെന്നുള്ളത് പക്ഷേങ്കിൽ കൺഫേം ആണ് മലയാളീസിന്റെ ഒരു ഗ്രൂപ്പ് തന്നെ വന്നു കഴിഞ്ഞാൽ നല്ല നാടൻ ഫുഡ് കൊടുക്കാൻ പറ്റും
കാരണം അതിന്റെ തലപ്പത്തിരിക്കുന്നതിന് നമ്മുടെ സ്വന്തം ഒരു മലയാളിയാണ്. ഞങ്ങൾ ഇദ്ദേഹത്തെ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഒരു മലയാളിയാണെന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് നമുക്കൊരു കേരള ഫുഡ് കിട്ടുമെന്ന് ചോദിച്ചു. 100% അവർ ഓക്കെ പറഞ്ഞു. സോ അങ്ങനെയാണ് നമുക്ക് ഇവിടെ ഇത് സെർവ് ചെയ്ത് കേട്ടോ. എന്താണ് പറയേണ്ടത് നമ്മുടെ ഫോളോവേഴ്സിനോട്? ഈ ക്രൂസ് എക്സ്പീരിയൻസ് വന്നിട്ട് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ, എസ്പെഷ്യലി ഫോർ കേരളൈറ്റ്സ്. അത് സ്റ്റാർട്ടിങ് മുതൽക്ക് അത് നന്നായിട്ട് ഡെവലപ്പായിട്ട് വരുന്നുണ്ട്. ഈ ക്രൂസ് ഇൻഡസ്ട്രി ഇന്ത്യയിൽ എസ്പെഷ്യലി കേരളത്തിൽ ഇനിയും നന്നായിട്ട് അത് വളരണം. നിങ്ങളെല്ലാവരും ഒന്ന് ക്രൂസ് എക്സ്പീരിയൻസ് ചെയ്യണം. ഫുഡിൻ്റെ കാര്യത്തിൽ ഷുഗർ പറഞ്ഞ മാതിരി നോ പ്രോബ്ലം, അതേതായാലും അവർ നോക്കിക്കൊള്ളും കേട്ടോ. നിങ്ങൾ വന്നാൽ നിങ്ങൾ വയറ് നിറച്ച് കഴിച്ചു പോകാന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അവരത് വളരെ വൃത്തിയായിട്ട് എടുക്കും. എനിവേ താങ്ക്സ് കേട്ടോ. സോ ഏതായാലും ഇവർ നമ്മുടെ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് വ്ലോഗ് ചെയ്യാൻ പോവുകയാണ്. ഞാനാണ് ഇന്നത്തെ ക്യാമറമാൻ. ഞാനിങ്ങനെ വായിൽ വെള്ളം ഇറക്കിയിട്ട് കൊതിയോടുകൂടി പഠിച്ചോനെ എൻ്റെ പൊറോട്ട സവാദ ഒന്ന് മാത്രം തിന്നേണ്ട സവാദ എന്താണ് ഇത്? സവാദ നോക്കിയാ മരുഭൂമിയിലെ മഴയാന്ന് പറഞ്ഞത് ഇതാ പിന്നല്ല എന്ത് തോന്നുന്നു ഫുഡ് ടേസ്റ്റ് ആയിട്ട് 1 മിനിറ്റ്. ഓക്കെ സവാദ് എന്താ കഴിച്ച സവാദ്? അടിപൊളിയല്ലേ? ഇത് മീൻകറി പൊറോട്ടയും എന്തായി എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? എന്താ നിനക്കെന്താ പറയാനുള്ളത്? എന്റെ പൊറോട്ട തീർക്കലടാ ഒരു പൊറോട്ട കാണുമ്പോ തന്നെ തിന്നാൻ തോന്നും. മീൻകറിയും പൊറോട്ടയും ആ കടുകെല്ലാം കാണുമ്പോ ആ ഒരു പ്രത്യേക എടുപ്പല്ലേ? സെറ്റല്ലേ? ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറും നിറഞ്ഞു, അതുപോലെ നമ്മുടെ മനസ്സും നിറഞ്ഞു കേട്ടോ. സീരിയസ്ലി നമ്മൾ അവിടുന്ന് നമ്മൾ കഴിച്ച് 3-4 ദിവസം അവിടുന്ന് കഴിച്ചത്. ഇന്നൊരു ദിവസം വെറൈറ്റിക്ക് മാറി വേറെ ലൊക്കേഷൻ കഴിച്ചപ്പോൾ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. ഓക്കെ, ഇന്ന് നമ്മുടെ ലാസ്റ്റ് നൈറ്റ് ആണ് നമ്മുടെ ഈ ഒരു ഷിപ്പിൽ. നാളെ രാവിലെ നമ്മൾ ഗോവയിൽ ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ എന്താ പറയുക, ചെറിയൊരു സങ്കടമുണ്ട്, ചെറിയൊരു സന്തോഷമുണ്ട്. സങ്കടം ഷിപ്പിൽ നിന്ന് ഇറങ്ങുന്ന സങ്കടമാണ്, സന്തോഷം മക്കളെ കാണുന്ന സന്തോഷമുണ്ട്. കാരണം അവരെ നല്ല രീതിയിൽ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് കുളിച്ച് റൂമിലേക്ക് വെക്കാണ്. പിന്നെ അവിടെ നല്ല DJ പാട്ട് നടക്കുന്നതുകൊണ്ടാണ് ശരിക്കും എനിക്ക് കംപ്ലീറ്റ് വ്ലോഗ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഇത് ഉപ്പ് വെള്ളമാണ്, പിന്നെ നല്ല വെള്ളമല്ല, ഫ്രഷ് വാട്ടർ അല്ല, നല്ല കട്ടിയുള്ള ഉപ്പാണ്. അതുകൊണ്ട് തന്നെ കണ്ണൊക്കെ നല്ല വേന വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെവിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ശരിക്കും നമുക്ക് ഫീൽ ആകുന്നുണ്ട്. നമ്മളിപ്പം കടലിൽ മുങ്ങുന്ന ഒരു ഫീലാണ് നമുക്ക് അതിലുള്ളത് കേട്ടോ. നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്. ഇന്ന് ആക്ച്വലി നമ്മുടെ ലാസ്റ്റ് ഡേ കൂടിയാണ്. ബൽക്കിയൊക്കെ അതിൽ കിടന്നിട്ട് നീന്തം പഠിക്കലായിരുന്നു. ഇപ്പം നമ്മുടെ റൂമിലേക്കാണ് പോണത്. കണ്ടോ, ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡ്രസ്സ് മാത്രം ഇട്ടിട്ട് അവിടെ നിന്ന് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നു മുകളിൽ കേട്ടോ. അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല, ഒരു വെക്കേഷൻ മൂഡാണ്. പിന്നെ എന്താ പറയുക, ഒരു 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 ഹോളിഡേ മൂഡ് എല്ലാവർക്കും അതാട്ടോ. ഇവിടെ ഒരുപാട് ഈവൻറ്റ്സ് നടക്കുന്നുണ്ട്, ഒരുപാട് ടൂറുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ബ്രിഡ്ജ് ടൂർ, അതുപോലെ തന്നെ മ്യൂസിക് ഈവൻ്റ് ഒക്കെ. നിങ്ങൾ അതിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂമിൽ നിങ്ങൾ കട്ടിൽ അവരുടെ ഇൻവിറ്റേഷൻ കൊടുക്കും. ഇതിപ്പോൾ ഞങ്ങളുടെ ഇൻവിറ്റേഷനാണ്. ഇവിടെ കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാൾസ്ക്യൂ എന്ന് പറഞ്ഞ ഒരു ഈവൻ്റാണ്. നമ്മളിത് 2 ആൾക്കുള്ള ഈ ഒരു ഇൻവിറ്റേഷൻ കാർഡ്. ഇത് അടിപൊളി ഒരു പരിപാടിയാണ്. അവിടെ ക്യാമറാസ് അലോ ചെയ്യുന്നത്. ഇവൻ ഞങ്ങളവരെ അലോ ചെയ്തിട്ടില്ല. അവർ അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ അതൊരു പക്ഷേ ബൽക്കി വളരെ ലൈറ്റായിട്ട് കുറച്ച് ക്ലിപ്സ് എടുത്തിരുന്നത് ഞാൻ കാണിച്ചു തരാം. അത്രയും സൂപ്പർ ഡാൻസ് കേട്ടോ അവിടുത്തെ. അപ്പോൾ അതേതായാലും നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യണം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ബ്രിഡ്ജ് ടൂറാണ്. നമ്മുടെ ക്യാപ്റ്റൻ്റെ ഡെസ്കിലേക്ക് പോയിട്ട് ക്യാപ്റ്റൻ അത് കാണുന്ന ടൂറാണ്. അത് അത്ര വലിയ വേർത്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയ എമൗണ്ടാണ് നിങ്ങൾ പോകാതിരിക്കുന്നത് കേട്ടോ നല്ലത്. കാരണം ഞങ്ങൾ അവിടെ പോയി ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. അത് മാത്രമേ നമുക്ക് അവിടെ നിന്ന് കിട്ടിയുള്ളൂ. വീഡിയോസ് എടുക്കാൻ അവർ അലോ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഒരു സ്പെഷ്യൽ ഒരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് റിസോർട്ടുകളിൽ പോയിട്ടുണ്ടാകും, ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാകും. പക്ഷേ സ്വന്തം രാജ്യത്ത് ഒരു ക്രൂസ് കപ്പൽ യാത്ര എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക അനുഭവമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ നമുക്ക് ഈ ഒരു ക്രൂസിൽ മാത്രമേ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് തരുന്നില്ല കേട്ടോ. വേറെ ഒരു ക്രൂസിൽ നമുക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് തരുന്നില്ല. ലാസ്റ്റ് ഡേ ആണ് നമ്മൾ ഗോവയിൽ ഇറങ്ങും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് മാക്സിമം നമ്മളിത് ഭക്ഷണങ്ങൾ കഴിച്ചു. എല്ലാവരും ബൽക്കി ഇപ്പോഴും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടില്ല, കഴിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. സവാദൊക്കെ തിന്നിട്ട് മതിയാത്ത വിധത്തിൽ പിന്നെയും തിന്നുന്നുണ്ട്. സവാദ് മറ്റേ ഒരു സിനിമയില്ലേ നമ്മുടെ മറ്റേ ദിലീപിന്റെ കുബേരൻ എന്തിപ്പോ ഒരു ദിവസം 24 മണിക്കൂർ കൊട്ടാരത്തിലും പിന്നെ കുടിലേക്കും. അതുപോലെയാണ് നമ്മളെ അവസ്ഥ. നമ്മളൊരു 4-5 ദിവസം നമ്മൾ ഭയങ്കര കൊട്ടാരത്തിലായിരുന്നു. ഒരു രാജകീയമായ രീതിയിൽ നമ്മൾ ജീവിച്ചു. എല്ലാം മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു, എല്ലാം നിറഞ്ഞു. ശനി അങ്ങോട്ടേക്ക് നമ്മൾ വീണ്ടും നമ്മുടെ കൊച്ചുകുടിയിലേക്ക്. സവാദ് വീണ്ടും വർക്ക്ഷോപ്പിലേക്ക്. സവാദ് ഇപ്പൊ ഇവിടെ ഒരു മില്ലിനർ സവാദാണ്. സവാദ് തിങ്കളാഴ്ച വീണ്ടും വർക്ക്ഷോപ്പിലേക്ക്. ഓക്കെ, പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് എങ്ങനെ ബുക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ്സ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റ് കയറിയാൽ മതി കേട്ടോ. കോർഡലിയ ക്രൂസിൻ്റെ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ
കറക്റ്റായിട്ട് അതിൽ കാര്യങ്ങളുണ്ട്. നിങ്ങൾ അത് ഫോളോ അപ്പ് ചെയ്താൽ മതി. പിന്നെ ഇത് പ്രൈസ് ഒരിക്കലും ഫിക്സഡ് അല്ല, ഡിഫറെൻറ്റ് പ്രൈസാണ്. നിങ്ങൾ പോകുന്നതിനെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു 2 മാസം മുമ്പൊക്കെ ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് നല്ല ചെറിയ റേറ്റ് കിട്ടും. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നില്ല, സെയിം അങ്ങനെയാണ്. പക്ഷേ ഡിമാൻഡ് കൂടുന്നതനുസരിച്ചിട്ട് റേറ്റും കൂടിക്കൊണ്ടിരിക്കും. ഇവിടെ ഇന്നലെ രാത്രി മുംബൈയിൽ നിന്ന് ഗോവയിലേക്ക് പോകുന്ന ഈ ഒരു ഇതിൽ ഫുള്ള് കസിനോസ് ഫുള്ളായിരുന്നു. ഒരുപാട് ആൾക്കാർ കസിനോ കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനെ ലക്ഷങ്ങളൊക്കെ വെച്ചിട്ട് കളിക്കുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ കസിനോ ഇത്ര റഷ് ചെയ്യാൻ കണ്ടിട്ടില്ല. അതും ഓരോ ആൾക്കാർ വരുമ്പം ഇങ്ങനെ പുറത്ത് മസാജ് ചെയ്യാനൊക്കെ അവരെ സ്റ്റാഫിനെ കൂട്ടിയിട്ട് വന്നത്. മീൻസ് ആ മുതലാളിമാർ കളിക്കുമ്പോൾ അവരെ പണിക്കാർ കയ്യും കാലൊക്കെ ഇങ്ങനെ മസാജ് കൊടുക്കുന്നത്. സെറ്റ് പരിപാടി കേട്ടോ, ഒരു രക്ഷയില്ല. കസിനോ കളിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ക്രൂസിലൊരു ട്രിപ്പ് അടിച്ചാൽ മാത്രം മതി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗോവയിൽ വരുന്നത്. സത്യം, നമ്മൾ ഇത്രയും കൺട്രീസ് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് ഞാൻ ഗോവയിൽ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ എൻജോയ്മെൻറ്റിനോട് എനിക്ക് ആ ഒരു താല്പര്യം കുറവാണ്. അതുകൊണ്ടാണ് ശരിക്കും ഞാൻ വരാതിരുന്നത്. പക്ഷെ ഇത്തവണ അങ്ങനെ നമ്മുടെ ബൽക്കിയും സവാദിനെ കൂട്ടിയിട്ട് വരാൻ ഓപ്ഷൻ കിട്ടി. അതെയാ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ തിരക്ക് കുറവാണ്. മുംബൈയിലെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ തിരക്ക് വളരെ കുറവാണ്. ഇവിടെ സ്റ്റാഫൊക്കെ ഉണ്ട്, ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇവർ. ഓക്കെ, നമ്മളൊന്നും കൊടുക്കും പിടിക്കൊന്നും വേണ്ട, അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാർഡ് അവർ നമുക്ക് തിരിച്ചു തന്നിട്ടുണ്ട്, നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു സുവനീർ പോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ വെക്കാം കേട്ടോ. ഓക്കെ, എനിവേ ബൈ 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 കോർഡലിയ, ബൈ ബൈ. ഇവിടുത്തെ ടെർമിനൽ കണ്ടോ നിങ്ങൾ? ഇത് നമ്മൾ ഇപ്പം കൊച്ചി കണ്ടു, നമ്മൾ മുംബൈ കണ്ടു, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഗോവ കണ്ടു. ഗോവയിൽ കാണുമ്പോൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡാണ്, പക്ഷേ കുറച്ചും കൂടി രസമുണ്ട് കേട്ടോ. കാരണം പുറത്ത് കാണുമ്പോഴൊക്കെ ഇവിടെ നമുക്ക് ഒരുപാട് വണ്ടികളുണ്ട്, ടാക്സി വണ്ടികളൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോ ആൾക്കാർ ഓൾറെഡി നമ്മുടെ ഷിപ്പിൽ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഷിപ്പിലിപ്പോൾ നമ്മൾ അവിടെ പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വണ്ടികൾ ബുക്ക് ചെയ്തു തരും. നമ്മുടെ വണ്ടിയുടെ മുകളിൽ കണ്ടോ, ഇവിടെ കണ്ടോ ക്യാബിൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ വണ്ടികൾ എക്സർഷന് പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. വേറെ പറയാം, എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഇവിടെ കണ്ട മലയാളികളൊക്കെ, എല്ലാവരും മലയാളികൾ മാത്രമല്ല, ഇവിടുത്തെ പാസഞ്ചേഴ്സിൽ പലരോടും ചോദിച്ചപ്പം എല്ലാവരും പറഞ്ഞ സെയിം കാര്യമാണ്, നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മുടെ ഇന്ത്യയിലുള്ള ഏക ഒരു ക്രൂസ് ഷിപ്പ് കൂടിയായിട്ട് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ രാജ്യം വിട്ട് പുറത്തു പോകാതെ നമുക്ക് ക്രൂസ് ഷിപ്പ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അവർ ഒരു തരത്തിൽ അവർക്ക് ഒന്നിനും കോംപ്രമൈസ് ചെയ്യുന്നില്ല, ക്വാളിറ്റി ആയാലും ഫുഡ് ആയാലും കോംപ്രമൈസ് ചെയ്യുന്നില്ല. മാക്സിമം അവരെ കൊണ്ട് ചെയ്യുന്നതിൻ്റെ ബെസ്റ്റ് അവർ ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവിധ കലാപരിപാടികളൊക്കെ നമ്മുടെ CEO സംസാരിച്ച് കേട്ടില്ലേ, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അവർ പ്രവർത്തിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്ക്, നിങ്ങൾ ഓൺലൈനിൽ കയറി നോക്ക്, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ. ഇപ്പം 40,000 ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ട്, 50,000 എടുത്ത ആൾക്കാരുണ്ട്, 4-5 ദിവസത്തേക്കാണ്. ഒരു 1 night ഒക്കെ ആണെങ്കിൽ 20,000 ഒക്കെ എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, നിങ്ങൾക്കങ്ങനെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത് ട്രൈ ചെയ്യും. മിനിമം ഒരു 3 മാസം 4 മാസം മുമ്പൊക്കെ ബുക്ക് കഴിഞ്ഞാൽ വളരെ ചീപ്പായിട്ട് കിട്ടും. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന സെയിം തന്നെ കേട്ടോ. ഓക്കെ സവാദ്ക, വീണ്ടും നമ്മൾ കരയിലേക്ക് എന്താണ് പറയാനുള്ളത്? ബാക്ക് ടു നോർമൽ. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. ഗോവയിലെ കാഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്. മാക്സിമം ഇവിടുത്തെ ലോക്കൽ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതാണ്. നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല ഇനി നെക്സ്റ്റ് എന്താണെന്നുള്ളത് കേട്ടോ. ഓക്കെ, അടിപൊളി വീഡിയോസ് വരാണ്ട്.